ഹായ്, ഇതേ ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരാൻ വന്നാട്ടാ. ഇത് ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ്, 4 മണിക്കാറ്റ് എന്ന് പറയും. അപ്പം നമുക്ക് ഒരു ദിവസമൊക്കെ കുറച്ച് നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം, നേരിച്ച് എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടികൾക്കും വലിയവർക്കും, പിന്നെന്താ പിന്നെ ഇപ്പോൾ അടുത്ത് മാരേജ് കഴിഞ്ഞവർക്കൊക്കെ വന്ന് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല രസമാണ്, എന്ന് വെച്ചാൽ പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരുന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. പെഡലിംഗ് ബോട്ടിങ്, പിന്നെ കയാക്കിങ് ഒക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. പിന്നെന്താ പുഴ, ആ പുഴയുടെ ഒരു ഭംഗിയാണ്. വേറെ ഒന്നുമില്ല, കാര്യമായിട്ട് വലിയ പാർക്കൊന്നുമില്ല. അത്രയും പൈസയും അത്ര അധികം ഒന്നും വരുന്നില്ല. നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെന്തുട്ടാ, ഫാമിലിയായിട്ട് എല്ലാവർക്കും വരാം. നല്ല പിള്ളേർക്കായാലും കളിക്കാം, അവരെ കളിക്കാൻ വിട്ട് നമുക്കും ഇരുന്ന് വർത്താനൊക്കെ പറയാൻ പറ്റിയ സ്ഥലമാണ്. ഇത് കുട്ടികളെ കയാക്കിങ് ഉണ്ടായിരുന്നാണ്, ഇപ്പം അതെന്തോ നിർത്തി വച്ചിരിക്കുന്നു. പിന്നെന്തുട്ടാ, പെഡലിംഗ് ബോട്ടിംഗ് ഉണ്ട് ഫാമിലിയായിട്ട്, പിന്നെ വഞ്ചി അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ നല്ല നല്ല രസമാണ്. ഒരു പുഴയിലുള്ള ഒരു നല്ല പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയ. പിന്നെ കുട്ടികളും നല്ലയിൽ എൻജോയ് ചെയ്യുന്നു. വെച്ചാൽ കുഞ്ഞൊരു പാർക്കുണ്ട്, വലിയ പാർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഊഞ്ഞാലൊക്കെ ആയിട്ടുള്ള കുഞ്ഞൊരു പാർക്കൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അവിടേക്ക് ആ പാർക്കിൻ്റെ അവിടേക്ക് പോകാനുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് ഇപ്പോൾ എല്ലാവർക്കും റീൽസ് എടുക്കുക, അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നവർക്ക് റീൽസൊക്കെ എടുക്കാൻ പറ്റിയ കുറച്ച് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അതൊക്കെയാണ് അവിടുത്തെ കുറച്ചും കൂടി ഭംഗി. പിന്നെ പ്രകൃതി കാണാം, നല്ല കാറ്റൊക്കെ ഉണ്ടാവും. 4 മണിക്ക് ഒക്കെ വരുമെങ്കിൽ 4 മണിക്കാറ്റ് എന്നാണ് പറയണത്. അവിടെ ഒരു ചെറിയ കാറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ കണ്ട് അവിടെ ഇരിക്കുക. വേറെ പ്രത്യേകിച്ച് അത്ര അധികം മസ്റ്റായിട്ട് വരണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വരണുണ്ടെങ്കിൽ, തൃശ്ശൂർ ജില്ലയിൽ എവിടെയെങ്കിലും വരണുണ്ടെങ്കിൽ ഒന്ന് വന്ന് പോവാം എന്നുള്ളതുള്ളൂ. അല്ലാതെ ഇവിടേക്ക് ആയിട്ട് വരാൻ മാത്രമുള്ള സംഭവമൊന്നുമില്ല. ഇനി ഹൈനായിട്ട് വന്നിട്ട് എന്നെ ചീത്ത പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയാം, നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ വരണുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടാൽ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ, നമ്മളെല്ലാവർക്കും ഉമ്മാർക്കും ഉപ്പാർക്കും ഒക്കെ വന്ന് ഒന്നിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് പോവാൻ നല്ല രസമാണ് കാണാനൊക്കെ. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട്. 4 മണിക്കാറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ ഗൂഗിളിലൊക്കെ അതിൻ്റെ ഇതുണ്ടെന്നാണ് പറയണത്, അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇത് പിന്നെ ഇതൊരു ഐസ്ക്രീം ഷോപ്പാണ്. ഇപ്പം എന്തോ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് അധികം ആളില്ലാത്ത ദിവസമായ കാരണം തോന്നും. നല്ലത് ആൾക്കാരുള്ള ദിവസങ്ങളിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ അത് പുഴയാണ് കൂടുതലും ഭംഗി കണ്ടോ. ഫുള്ള് ബോട്ടിങ്, ഈ നമ്മളെ പെഡലിംഗ് ബോട്ടിങ്ങാണ്. ഫുള്ള് ആൾക്കാർ വന്നിങ്ങനെ, നല്ല രസമല്ലേ. മക്കളെയും വലിയവരായാലും മക്കളും പേരക്കുട്ടികളും ഒക്കെ കൂടി വന്ന് എല്ലാവർക്കും കൂടി എൻജോയ് ചെയ്യാൻ പറ്റണ സ്ഥലം. നല്ല രസമല്ലേ. അപ്പം എല്ലാവർക്കും വരാം. നമ്മളിപ്പോൾ ഉമ്മാരായാലും മാർക്കായാലും അത്ര അങ്ങനെ നടക്കാനൊന്നുമില്ല. വണ്ടി ഇറങ്ങിയാൽ കുറച്ച് നടക്കാനേ ഉള്ളൂ. അവർക്കൊക്കെ അവിടെ ഇരിക്കാം, ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിനിരിക്കാനൊക്കെ ഉള്ള സ്പേസുകളുണ്ട്, കണ്ട ഇരിക്കാനുള്ള സ്പേസുകളാണ്. അവിടെ ആൾക്കാരൊക്കെ ഇരിക്കണോണ്ട് കുറേ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ വെച്ചാൽ ആൾക്കാർ അവർക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ കണ്ട ഇവിടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെയൊക്കെ വന്ന് നമുക്ക് റീൽസ് എടുക്കണവർക്കൊക്കെ റീൽസ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം. അത്യാവശ്യം നല്ല സീനറിയാണ്, ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ കൂടുതലും ഇവിടെ പെഡലിങ്ങും ഈ വഞ്ചി അതൊക്കെയാണ് കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അപ്പുറത്ത് പിന്നെ ഈ ഇപ്പോൾ അടുത്തൊക്കെ മാരേജ് കഴിഞ്ഞവർക്കൊക്കും എല്ലാവർക്കും ഈ കയാക്കിംഗ് ഉണ്ട്. അതിൽ കപ്പിൾ കയാക്കിംഗ് ഉണ്ട്. എന്താ ഇവിടൊക്കെ ഇരിക്കാം, ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല ഫുഡ് ഒക്കെ ഉണ്ട്, ഷോപ്പുകളുണ്ട്. പിന്നെന്താ, കപ്പിൾ കയാക്കിംഗ് ഉണ്ട്. അതാണ് ഒരു ഹൈലൈറ്റ്. ഇപ്പോൾ പറഞ്ഞ ന്യൂലി മാരീഡ് ആയ ആൾക്കാർക്കൊക്കെ നല്ല രസമാണ് കപ്പിൾ കയാക്കിംഗ്. ഇത് ഊഞ്ഞാലുകളാണ് ഓരോന്നുള്ള. മുത്തുമണി ഇതുവരെ ഇറങ്ങിയിട്ടില്ല, കുറേ നേരമായി. പിന്നെ ഇത് സ്ലൈഡിങ്ങിൽ പോയി, അതിൽ പോന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി
പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അവിടെ ഒരു ടിക്കറ്റ് എടുക്കണം. വലിയ 10 രൂപ ഉണ്ടുള്ളൂ, ഒരാൾക്ക് 10 രൂപ, കുട്ടികൾക്കില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഇതുപോലെ തന്നെ കയാക്കിങ് ഇവിടെയാണുള്ളത്, ഇവിടെ ഒക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതൊരു ഒരു ബോട്ടാണ്, അത് ഉമ്മ പോയിരുന്ന് കുറേ പിള്ളേരൊക്കെ വന്ന് ഈ റീൽസ് എടുക്കലും ഫോട്ടോ എടുക്കലും കണ്ട കപ്പൽ കയാക്കിങ് ആണ് ഈ കാണുന്നത്. നല്ല രസമാണ്, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടല്ല, എനിക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്, പിന്നെ ഒക്കെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ ചെയ്യാം, 4 മണിക്കാറ്റ് വരാൻ പറ്റണവർ വരാം. ഓക്കെ, ബൈ.